தமிழ்நாட்டுல எந்த உன்னியப்பம் கிடைக்குமா? தின்னு பாரு. நிஜமா சொல்லுங்க, இந்த பலகாரത്തിന്റെ പേര് தெரியுமா? ഉണ്ണിയപ്പം. കുളന്ത അപ്പം. ഭയങ്കര ക്രിപ്പ് ക്രപ്പ് ക്രപ്പ് എന്ന് കേൾക്കും. ചക്കപ്പഴത്തിൻ്റെ പുട്ടുണ്ടാക്കാം. ചക്കപ്പഴത്തിൻ്റെ ചാറിലും അവിലും വേണ്ട പുട്ട് മാത്രം ഇത് നോക്കട്ടെ. അതുപോലെ നോക്ക്, ചക്ക വരട്ടിയത് വേണം, മസ്റ്റാണ്. പപ്പടം വേണം, മസ്റ്റാണ്. ഇന്നത്തെ സ്പെഷ്യല് ചക്കപ്പഴം പുട്ടും കറുമുറു ഉണ്ണിയപ്പവും ചക്ക വരട്ടിയതും പിന്നെ പപ്പടവും. നമ്മുടെ ചക്കപ്പുട്ടിന് നല്ല ഒന്ന് കടിച്ചാൽ കറുമുറു എന്നുള്ളൊരു ഉണ്ണിയപ്പമാണ് വേണ്ടത്. പക്ക അരി മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഒരു 3 ഗ്ലാസ് നല്ല പച്ചരി നന്നായിട്ട് കഴുകി നമ്മൾ വൈകുന്നേരം വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് രാവിലെ നമുക്ക് നന്നായിട്ട് ഒരു ചെറിയ തരിതരിപ്പോടെ അരിച്ചെടുക്കാം. സാധാരണ അരി അരയ്ക്കും പോലെ വെള്ളത്തിൽ അരയ്ക്കരുത്. ഒരു 3/4 കിലോ ശർക്കര ഒരല്പം വെള്ളത്തിൽ ഉരുക്കി അരിച്ചതിന് ശേഷം ഈ ശർക്കര പാനിയിൽ വേണം എന്തരയ്ക്കാൻ, നമ്മുടെ പച്ചരി അരച്ചെടുക്കാൻ. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലൊഴിച്ച് നമ്മളതൊന്ന് സെറ്റാകാൻ വെക്കണം. ഒരു ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർക്കാം. അരമുറിയുടെ തേങ്ങാക്കൊത്ത് നല്ല കീരിപ്പല്ല് പോലെ അരിഞ്ഞെടുത്ത് നെയ്യിൽ വറുത്ത് അതും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കണം. ചിലർ സോഡാപ്പൊടി ഇടും, ചിലർ പാളയംകുളം പഴമൊക്കെ ഇടും, ചിലർ പപ്പടമൊക്കെ ഇടും. ഞാനിതൊന്നും ഇട്ടിട്ടില്ല, ഇത്ര മാത്രം. ഒരു 3-4 മണിക്കൂർ നമ്മുടെ ഈ മാവ് അടച്ച് നന്നായിട്ട് വെക്കാം. 4-6 മണിക്കൂറാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കുമേ. എന്നിട്ട് എടുക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഇളക്കി, മധുരം പാകമായിരിക്കും. ഇനി കുറച്ചും കൂടെ മധുരം വേണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ശർക്കര ഉരുക്കിയത് ചേർക്കാം. പക്ഷെ വെള്ളം കൂടി പോരുത്, പണിയാവുമേ. എന്നിട്ട് ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടി നല്ല ചൂടിലടുപ്പിലേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു 1/4 ഭാഗം, അല്ല ഫുള്ള് വെളിച്ചെണ്ണ ഒഴിച്ചോ. ഒരു രുചിക്ക് വേണ്ടി ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ മുകളിൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നല്ല തീയിൽ എണ്ണ തിളച്ചതിന് ശേഷം ഇനി ഒരു മീഡിയം തീയിലേക്ക് വെച്ചിട്ട് നമ്മുടെ മാവ് ഒന്ന് ഇളക്കി ഓരോ സ്പൂണ്, ചിലത് നമുക്ക് അളവ് കൂടുമ്പോൾ വേവ് കുറവായിരിക്കും. എപ്പോഴും നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ കുഴി ഉണ്ടല്ലോ, അതിലൊരു 1/4 വരെ ഒഴിക്കാവൂ. എന്നിട്ട് ആ മീഡിയം തീയിൽ ഇരുന്ന് വെന്തതിന് ശേഷം നമ്മൾ എന്നാ ചെയ്യും, ആ ഉണ്ണിയപ്പം ഒരു കോലോ അല്ലെങ്കിൽ എന്നായെങ്കിലും ഒരു സാധനം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മറിച്ചിടും. നന്നായിട്ട് മുരിഞ്ഞ് വന്നതിന് ശേഷം കുത്തിയെടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഇടാം. സത്യത്തിൽ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ എണ്ണ വാരാൻ ഓട്ടപാത്രത്തിൽ വെക്കാറുണ്ട്. നമ്മുടെ ശ്രീലോപ്പോളാണ് പറഞ്ഞത് അങ്ങനെ വെക്കേണ്ട. ആ എണ്ണ ആ പലഹാരം കുടിച്ചാലേ അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തൽക്കാലം നമ്മളങ്ങനെ വെക്കുന്നില്ല. നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ പണി വളരെ എളുപ്പത്തിൽ കഴിഞ്ഞു. വരുങ്കോ തിന്ന് പാറ്. നിജമാ சொல்லுங்க. சாப்பிட்டு சத்தியமா சொல்லுங்க. കഴിക്കുമ്പോൾ തരുമാ? സന്തോഷമാ ഇരിക്കാ? ഓക്കെ, വണക്കം. ഇനി നമുക്ക് നമ്മളുടെ ചക്കപ്പഴത്തിൻ്റെ പുട്ടുണ്ടാക്കാം. ഒരു 1/2 കിലോ പൊടി ഞാൻ എടുത്തേക്കുന്നുണ്ട്. സാധാരണ നമ്മൾ പൊടി നനയ്ക്കൂലേ, ഞാനിവിടെ നനച്ചേക്കുന്നത് ഒരു മധുരമുള്ള വെള്ളം കൊണ്ടാണ്. എങ്ങനെയാണ് ഈ മധുരമുള്ള വെള്ളം കിട്ടിയതെന്ന് ഞാൻ പറയാം. നമ്മുടെ ഈ ചക്കപ്പഴം 1 വർഷം മുമ്പത്തെയാണെന്ന് ഞാൻ പറഞ്ഞു. ഈ ചക്കപ്പഴം കേടാവാതിരിക്കാൻ നമ്മൾ തേനിലാണ് ഈ ചക്കപ്പഴം ഫ്രീസറിൽ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ഈ ചക്കപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി ആ ചക്കപ്പഴം എടുത്ത് ഫ്രീസറിൽ നിന്ന് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ ആയപ്പോഴത്തേനും ആ തേനെല്ലാം ഐസും എല്ലാം അലിഞ്ഞ് നല്ല ലിക്വിഡ് കിട്ടി. ഈ തേനും പിന്നെ ഈ 1 വർഷം കൊണ്ട് ചക്കപ്പഴത്തിൻ്റെ സത്തും നീരും എല്ലാം ഈ തേനിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ പുട്ടുപൊടി കുഴച്ചിട്ടുള്ളത്. കുറച്ച് ഈ പൊടിയിലേക്ക് ഒരല്പം ഉപ്പും കൂടെ ഞാൻ പൊടിച്ചിട്ടുണ്ട്, ഒരു തരി ഉപ്പും കൂടെ. എന്നിട്ട് നമ്മൾ സാധാരണ പുട്ട് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് ഈ ചക്കപ്പഴം ചെറുതായിട്ട് നുറുക്കിയത് ആദ്യവും നടുക്കും അവസാനവും ഇങ്ങനെ ചെറിയ ചെറിയ ലെയറായിട്ട് വെച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് പുട്ടുണ്ടാക്കാം. അല്ലെങ്കിൽ ഈ അരിഞ്ഞ ചക്ക മൊത്തം പുട്ടിൽ മൊത്തമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കുണ്ടാക്കാം. നമ്മുടെ സൗകര്യം ഏതാണോ അതിനനുസരിച്ച് നമുക്ക് ആവിയിൽ പുട്ടിങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കിടിലൻ മധുരമുള്ള രുചിയുള്ള ചക്കപ്പഴം പുട്ട് റെഡി. സമയം 9 മണിയൊക്കെ കഴിഞ്ഞു, നല്ല വിശപ്പാണ്. അപ്പോൾ ഒന്ന് പിടിച്ച് നോക്കാം. ഈ ചക്കയുടെ പുട്ട് തിന്നാൻ ഒരു സ്പെഷ്യൽ കോമ്പിനേഷൻ ഉണ്ട്. നമ്മുടെ പുട്ടിങ്ങനെ എടുത്ത് കുഴച്ച് പപ്പടം കുഴച്ച് നമ്മുടെ നല്ല ചക്ക വരട്ടിയത് അതിൻ്റെ കൂടെ അങ്ങ് മിക്സ് ചെയ്ത്
ഇതിൻ്റെ മുകളിൽ കൂടെ ഇതാണ് കോമ്പിനേഷൻ. ചക്ക വരട്ടിയത് വേണം, മസ്റ്റാണ്. പപ്പടം വേണം, മസ്റ്റാണ്. ഇതിൽ അത്ര മസ്റ്റല്ലാത്ത കാര്യം വേണമെങ്കിൽ മാത്രം ഒഴിവാക്കാവുന്ന ഒന്നാണ് ഉണ്ണിയപ്പം. സാധാരണ നമ്മുടെ ചാനലിൽ ചെയ്ത സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം അല്ല കേട്ടോ, ഭയങ്കര ക്രിപ്പ് ക്രപ്പ് ക്രപ്പ് എന്ന് കേൾക്കും. പക്ക വേവാണ് കേട്ടോ. കാരണം ഈ ചക്കയും ചക്ക വരട്ടിയതും പുട്ടും എല്ലാം കൂടെ ഒന്ന് സോഫ്റ്റായിരിക്കുമ്പം അതിൻ്റെ അകത്ത് നല്ല കറുമുറു എന്നുള്ള പപ്പടവും അതിന് മുകളിൽ കൂടെ നമ്മുടെ ഈ ഉണ്ണിയപ്പം കൂടെ തിന്ന ചക്കപ്പഴത്തിൻ്റെ ചാറിലും അവിലും വേന്ത പുട്ട് മാത്രം നോക്കട്ടെ. സത്യത്തിൽ എന്താ പറയുക, ചക്ക ജാമൊക്കെ തിന്നണ പോലെ ഉണ്ട്. അതുപോലെ നോക്ക്, ചക്ക വരട്ടിയത്. ചക്ക പായസം ഉണ്ടാക്കാൻ ബെസ്റ്റ് ചപ്പാത്തിയിലോ ബ്രെഡിലോ ഇതെങ്ങനെ പരട്ടി മക്കൾക്ക് കൊടുത്താണ്ടല്ലോ. എല്ലാം ഇതിലുണ്ട്. ചക്കയുണ്ട്, ശർക്കരയുണ്ട്, നെയ്യുണ്ട്, ഏലക്കപ്പൊടിയുണ്ട്, ചുക്കുപൊടിയുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ മക്കൾക്കൊന്ന് കൊടുത്തു നോക്ക്. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ചങ്കുകളുണ്ടെങ്കിൽ അല്പം പോലും മടിക്കാതെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തൽക്കാലം അങ്ങോട്ട് പോവുകയാണ്.